എല്ലാവർക്കും ഷങ്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എഗ് പഫ്സ് ആണ്. എഗ് പഫ്സ് എയർ ഫ്രയറിലാണ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ഓവനിലോ അല്ലെങ്കിൽ സ്റ്റീമറിലോ ചെയ്യാൻ പറ്റും. സാധാരണ നിങ്ങൾ സാധാരണ കേക്കൊക്കെ ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റും. ഇൻഗ്രീഡിയൻസും അതിന് വേണ്ടുന്ന കാര്യങ്ങളും നമുക്ക് ഫസ്റ്റ് പറയാം. സവാള, രണ്ട് സവാള പൊടിയായിട്ട് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ചതച്ചത്, മല്ലിയില ഒരു പിടി, കറിവേപ്പില ഒരു പിടി. പൊടികൾ വേണ്ടുന്നത്, മസാലയ്ക്ക് വേണ്ടുന്നത്, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, മുളക് പൊടി അല്ലെങ്കിൽ കാശ്മീരി. നമ്മളിപ്പം പച്ചമുളക് ഓൾറെഡി എടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ മുളക് പൊടി എടുക്കുക, ഇല്ലാത്തവർ കാശ്മീരി ചില്ലി പൗഡർ എടുക്കുക. ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഗരം മസാല ഹാഫ് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, കാൽ ടീസ്പൂൺ, പഞ്ചസാര ഒരു ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, എണ്ണ ഒരു 5 ടേബിൾ സ്പൂൺ വരെ വേണ്ടി വരും. കാരണം ഇത് നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാനൊക്കെ ആയിട്ട് വേണ്ടി വരും. പിന്നെ മൈദ 2 കപ്പ്, മുട്ട 4 എണ്ണം. ഇതുണ്ടാക്കുന്ന എങ്ങനെയെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് മൈദ ഇട്ടു. ഞാൻ അതിലേക്ക് 1 ടീസ്പൂൺ, 2 കപ്പ് മൈദയുണ്ട്, 1 ടീസ്പൂൺ പഞ്ചസാര എടുത്ത് വെച്ചത് ഞാൻ അങ്ങനെ തന്നെ ഇട്ടു. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഉപ്പാണ്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. റോക്ക് സോൾട്ട് ആയതുകൊണ്ടാണ് ഒരു പിങ്ക് കളറ്. ഇനി എണ്ണ നമുക്ക് ഒരു 1 ടേബിൾ സ്പൂൺ വരെ എണ്ണ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ ഒഴിക്കുകയാണ് കുഴയ്ക്കുന്നതിന് മുമ്പ് തന്നെ. 3 ടീസ്പൂൺ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. വേണ്ടത് നമുക്ക് കുഴച്ച് കഴിഞ്ഞ് എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് മതിയാവും. ആവശ്യത്തിന് വെള്ളമാണ് ഇനി വേണ്ടത്. ഇതൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് കുഴച്ചതിന് ശേഷം വെള്ളം ചേർക്കുക. വെള്ളം ഒരു ഇത്തിരി ലൂസായിരിക്കണം, വല്ലാതെ കട്ടിയാവരുത്. നമുക്ക് കാരണം ഇത് നല്ല രീതിയിൽ പരത്തിയെടുക്കേണ്ടതാണ്. കുഴച്ചിട്ട് എൻ്റെ പരുവം കാണിച്ചു തരാം. ഇപ്പോൾ നീഡ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നല്ല സോഫ്റ്റാണ്, കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്, കയ്യിൽ ഒട്ടി പിടിക്കുന്നൊന്നുമില്ല. ഇനി ഇതൊരു 2 അവേഴ്സെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മിനിമം ഹാഫ് ആൻ അവറെങ്കിലും വയ്ക്കാൻ ശ്രദ്ധിക്കണം. ഒരു പാത്രത്തിലേക്ക് ആദ്യം ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട്, സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്, ഒരിക്കലും വെളിച്ചെണ്ണയൊന്നും യൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം. ഞാൻ പാത്രത്തിലേക്ക് ഈ ഡോ മാറ്റി വയ്ക്കുകയാണ്. എല്ലാ സൈഡും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം ഓയിൽ വെച്ചിട്ട്. കാരണം ഇത് ഒട്ടും മോയിസ്റ്റർ ഒന്നും പോവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് കവർ ചെയ്ത് ഒരു 2 അവേഴ്സ് വെച്ചേക്കുക. മിനിമം 1/2 അവറെങ്കിലും വയ്ക്കാൻ ശ്രദ്ധിക്കുക. അപ്പം മറ്റേ സൈഡ് നല്ലോണം ഇതുണ്ട്. ഞാൻ തിരിച്ച് ഇങ്ങനെ ഇരിക്കട്ടെ. ഒരു 2 അവേഴ്സ് കഴിയുമ്പോഴേക്കും വളരെയധികം സോഫ്റ്റ്. നമുക്ക് ഇതുപോലും വേണ്ടി വരില്ല, റോളിംഗ് പിൻ പോലും വേണ്ടി വരില്ല. നേരെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും. ഒരു 2 അവേഴ്സ് നമുക്ക് അടച്ചു വയ്ക്കാം. ആ സമയത്ത് നമുക്ക് മസാല ഉണ്ടാക്കാം. ഒരു പാൻ അടുപ്പത്ത് ചൂടാക്കാൻ വയ്ക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിക്കുക. വെജിറ്റബിൾ ഓയിൽ തന്നെയാണ് ഞാൻ ഒഴിക്കുന്നത്, ഞാൻ മിക്സ് ചെയ്യുന്നില്ല രണ്ട് ഓയിൽ തമ്മിൽ. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഫസ്റ്റ് സവാള. സവാള പറ്റുന്നത്രയും വഴന്ന് കിട്ടാൻ തന്നെ ശ്രമിക്കുക. ഇത് നല്ലോണം ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ വഴറ്റിയെടുക്കുക. സവാള നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് ഞാൻ എല്ലാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ പച്ചമുളക്, അതുപോലെ തന്നെ ഇലകളും എല്ലാം ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് ഇതിൻ്റെ പച്ചമുളം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. 1 മിനിറ്റ് മതിയാവും. നല്ല ഒരുമിച്ചെടുത്ത് വെച്ചിരുന്നത് പണ്ട് കാണും. അതുപോലെ തന്നെ വയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ നല്ല ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വഴഞ്ഞു വരുന്നുണ്ട്, സ്മെല് നല്ലോണം വരുന്നുണ്ട്. ആ ഒരു പച്ചക്കൊത്ത് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഞാൻ പച്ചമുളകാണ് ആഡ് ചെയ്തേക്കുന്നത്. പച്ചമുളകിനാണ് സ്വാദ്. പച്ചമുളക് ഇല്ലാത്തവർ മുളക് പൊടി യൂസ് ചെയ്തോളാം, എങ്കിലും പച്ചമുളകിൻ്റെ സ്വാദ് ഉണ്ടാവില്ല. അതിന് പറ്റുന്നത് ഇത് തന്നെ യൂസ് ചെയ്യാം.
ഇനി എല്ലാ പൊടികളും ഞാൻ ഒരുമിച്ച് തന്നെ ആഡ് ചെയ്യാണ്. ഞാൻ വേറെ വേറെ ഓരോന്നോരോന്നായിട്ടൊന്നും വഴറ്റി എടുക്കുന്നില്ല, എല്ലാം ഒറ്റയടിക്ക് തന്നെ ചെയ്യുകയാണ്. ഇതൊന്ന് ഈ ഇതിൻ്റെ ഈ പൊടികളുടെ എല്ലാ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഒരിത്തിരി ചൂടുവെള്ളം ഒഴിക്കാം, പറ്റുന്നത് ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ ശ്രമിക്കുക. പച്ചവെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു വിട്ടു നിൽക്കും. ഇതിലേക്ക് ഉപ്പും ആവശ്യത്തിന് ആഡ് ചെയ്യാം. ഞങ്ങൾ സവാള വഴറ്റി വരാൻ നേരത്തെ ഇത്തിരി ആഡ് ചെയ്തിരുന്നു. സോ അത് നോക്കി ഉപ്പ് വേണ്ടവർ ഉപ്പ് ഇപ്പം ആഡ് ചെയ്യാം. ഇത്തിരി ചൂടുവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്, കുറച്ച് ചൂടുവെള്ളം. ഇതൊന്ന് ഒഴിച്ച് വഴറ്റി വയ്ക്കാം. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ മസാല ശരിക്കും നമ്മൾ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന ഒരു മുട്ട പഫ്സിൻ്റെ അതേ സ്വാദ് തന്നെയുണ്ട്. ഇലകൾ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ കുട്ടികൾക്കാണ് ഉണ്ടാക്കണമെങ്കിൽ ഈ മുളക് പൊടി മാറ്റി യൂസ് ചെയ്യുക, പച്ചമുളക് ഇടാതിരുന്നാൽ മതി. ബാക്കി എല്ലാ മസാലകളും ഒരുമിച്ച് തന്നെയാണ് ആഡ് ചെയ്യുന്നത്, ബാക്കിയൊന്നും എരിവുള്ള വേറൊന്നും ഇല്ല അതിൻ്റെ അകത്ത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ചൂടാറിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ചൂടാറുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ഒരു 2 hours കഴിയുമ്പോഴേക്കും, 2 hours ആവുമ്പോൾ ഇത് ചെയ്താൽ മതി. നിങ്ങൾ 2 hours കഴിയുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ മസാല വെച്ച് ചെയ്യാം. കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്തിടാം കേട്ടോ. നിങ്ങൾ അവോയ്ഡ് ചെയ്യണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം, എങ്കിലും ഇത്തിരി കട്ട് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവില്ല. വലിയവർക്കാണെങ്കിൽ പ്രോബ്ലം ഇല്ല, ചെറിയ കുട്ടികൾക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്തിടാം. 2 hours കഴിഞ്ഞു. നമുക്കിനി മാവ് എടുത്ത് നോക്കാം. വളരെ സോഫ്റ്റാണ് ഇതിപ്പം, നമുക്ക് വളരെ സോഫ്റ്റ് ആയിട്ടുണ്ട്. എണ്ണ നമ്മൾ ഒഴിച്ച എണ്ണ ഇത്തിരി കുതിർന്ന് കിടക്കുകയാണ്. നമുക്കത് ടേബിൾ ടോപ്പ് നല്ല ക്ലീനാക്കി കഴുകി വച്ചേക്കാണ്. അതിലേക്ക് നമുക്കൊന്ന് പരത്താം. ഇപ്പം കൈ കൊണ്ട് തന്നെ നമുക്ക് പറ്റാവുന്ന അത്രയും പരത്തുക. എത്രത്തോളം നൈസാക്കാൻ പറ്റുന്നോ അത്രത്തോളം ഇത് പരത്തുക. ഇടയിൽ ഇതുപോലെ ചെറിയ ഹോൾസ് ഒന്നും വന്നാലൊന്നും കുഴപ്പമില്ല. നമ്മളത് ഇനിയും ചെറുതാക്കും. ഇനിയും അത് മടക്കി മടക്കി നമുക്ക് ഈ പഫ്സിൻ്റെ ലെയേഴ്സ് കിട്ടുന്നത് ഇങ്ങനെയാണ്. പൊളിച്ച് പൊളിച്ച് കഴിക്കുന്ന പോലെ ലെയേഴ്സ് കിട്ടുന്നത് ഇങ്ങനെയാണ്. ഈ ചെറിയ ചെറിയ ഹോൾസ് ഒന്നും മൈൻഡ് ചെയ്യണ്ട, പറ്റുന്ന അത്രയും ഇത് പരത്തുക. എത്രത്തോളം പരത്താൻ പറ്റണോ അത്രത്തോളം പരത്തുക. ഇത്തിരി പൊടിയിടുകയാണ്. അതുപോലെ തന്നെ ഈ പാത്രത്തിൽ നിന്ന് തന്നെ ഉണ്ടാവും. ചെറുതായിട്ടൊരു എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. പഫ്സ് മാക്സിമം എണ്ണ കുറച്ച് ഉണ്ടാക്കാമെന്ന് പറഞ്ഞാലും ഇത്ര എണ്ണ ഇല്ലാതെ പറ്റില്ല. അത് പൊറോട്ട പോലെ തന്നെയാണ്. ഇനി നമുക്കൊന്നത് മടക്കാം. ഞാൻ 4 മടക്കുകയാണത്. ഹോൾസൊക്കെ ഇപ്പം അതിൻ്റെ കൂടത്തിൽ ഇപ്പം ഏറ്റവും ചെറുത് ഞാൻ ആദ്യം ആക്കി അത്രയും തന്നെ ചെറുതാക്കുകയാണ്. എത്രത്തോളം ഉണ്ടോ അത്രയും തന്നെ ചെറുതാക്കി പിന്നെ ഇത് സെയിം പ്രൊസീജിയർ ഒരു പ്രാവശ്യം കൂടി റിപ്പീറ്റ് ചെയ്യണം. ഇത്തവണ പരത്തുമ്പം വല്ലാതെ പരത്താൻ നോക്കണ്ട, അത്രയ്ക്ക് തിന്നാവുണ്ട്. നമുക്ക് പഫ്സ് ആയിട്ട് കട്ട് ചെയ്യാൻ പാകത്തിന് വേണം. അത് ലേസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഈ പ്രൊസീജിയർ 2-3 പ്രാവശ്യം കൂടി റിപ്പീറ്റ് ചെയ്യുക കേട്ടോ. 100 കൂടി വളരെ ഒട്ടും പരത്തിയില്ലായിരുന്നു, അല്ലാതെ തന്നെ റിപ്പീറ്റ് ചെയ്യാണ്. ഇപ്പം വല്ലാതെ നൈസാക്കേണ്ട ആവശ്യമില്ല. അത് കട്ട് ചെയ്തൊരു പഫ്സിന് വേണ്ടിയിട്ട് ഒരു 4 ഞാൻ ഇതിൻ്റെ അകത്തു നിന്ന് തന്നെ എടുക്കുകയാണ്. ഒരു സ്ക്വയർ ഷേപ്പിൽ പറ്റുന്നത്ര പരത്തിയിട്ടുണ്ട്. ഞാനൊന്ന് ഡിവൈഡ് ചെയ്യാൻ പോവാണ്. 4 ഡിവൈഡ് ചെയ്യാണ്. ഓരോന്നും ഓരോ പഫ്സിനുള്ളതാണ്. ഇനി ഓരോന്നും നമുക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ ഇത്തിരി കൂടി വലുതാക്കണമെങ്കിൽ വലുതാക്കിയെടുക്കാം. ഇത്രേ ഉള്ളൂ ശരിക്കും പഫ്സ് ഉണ്ടാക്കാനായിട്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഫില്ലിങ്സ് വയ്ക്കുക, മുട്ട വയ്ക്കുക. ഫില്ലിങ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്ങാണ്. അതൊരു ഇത്തിരി ഇടുക, നടുക്കിലെ നടുക്കായിട്ട് ഇടുക.
ഇതിനകത്തേക്ക് മുട്ട പുഴുങ്ങിയത് മുട്ട പുഴുങ്ങിയതല്ല രണ്ട് രണ്ടാക്കി മുറിച്ചിട്ടുണ്ട് മുറിച്ച് കൊടുത്തിട്ട് സാധാരണ കടയിലൊക്കെ കിട്ടുന്ന പഫ്സിൻ്റെ ഷേപ്പ് ഇത് അതുകൊണ്ട് ആ ഷേപ്പ് തന്നെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമുള്ള ഷേപ്പിലാക്കുക ഒരു സെറ്റ് റെഡിയാണ് ഇങ്ങനെ എല്ലാ പഫ്സും ആക്കിയെടുക്കുക ഇപ്പം ഞാൻ നാല് പഫ്സാണ് എടുത്തേക്കുന്നത് അത് ഫസ്റ്റ് സെറ്റ് ചെയ്യുന്നത് നമ്മൾ എടുത്തതാണ് നാലും ഞാൻ എയർ ഫ്രയറിലേക്ക് മാറ്റുകയാണ് തൊടാതെ വയ്ക്കാൻ ശ്രമിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടയുടെ മുട്ട ഒരു മുട്ട അടിച്ചതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ബ്രഷ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്തിരി ഗ്ലേസിങ് കിട്ടും അപ്പോൾ ഞാനൊന്നും ചെയ്യുന്നില്ല ഇപ്പോൾ ആ ഇത് തന്നെയാണ് ഓയിൽ തന്നെയാണ് ഒന്ന് തടവി കൊടുത്തേക്കുന്നത് പാലോ മുട്ടയോ ഏതെങ്കിലും ഒന്ന് നമുക്ക് വേണമെങ്കിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം നമുക്ക് അതിൻ്റെ കുറച്ച് നേരം വെച്ചിട്ട് നോക്കാം ചെയ്യണ വേണ്ടി ഇപ്പം എന്തായാലും 180 ഡിഗ്രിക്ക് ഒരു 12 മിനിറ്റ്സ് വയ്ക്കുകയാണ് ഞാൻ ഇപ്പം 12 മിനിറ്റ്സ് ആയിട്ടുണ്ട് ഇതായിട്ട് ഞാൻ ഒന്നും ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടില്ല കാണാം പഫ്സ് ശരിക്ക് വന്നിട്ടൊക്കെ ഉണ്ട് മുട്ട ആ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്ത എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കൽ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ പിന്നെ ഒന്നും ചെയ്തിട്ടില്ല പഫ്സ് എഗ് പഫ്സ് റെഡിയാണ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം വളരെ സിമ്പിളാണ് നമുക്ക് ഓവനിലാണെങ്കിൽ ഓവനിലാണെങ്കിലും ചെയ്യാം മെത്തേഡൊക്കെ സെയിം തന്നെയാണ് അല്ലെങ്കിൽ സ്റ്റീമറിൽ ഉപ്പ് താഴെ ഉപ്പ് വെച്ചിട്ട് മുകളിൽ തട്ട് വെച്ചിട്ടും ചെയ്യാം ഇത് ഇങ്ങനെയായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയാണ് ഞാൻ കാണിച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക് യു ഫോർ വാച്ചിങ്